Hi friends, welcome to Listener's Daily. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മുട്ടയും ബ്രെഡും ഉപയോഗിച്ചിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഇത് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അമ്മ പറഞ്ഞുതരും. അപ്പം അമ്മ തുടങ്ങിക്കോളൂ. ഇതിന് ഫസ്റ്റ് ആവശ്യമുള്ള സാധനം മുട്ടയാണ്, പച്ചമുളക്, കുറച്ച് ചിരകിയ തേങ്ങ, കുറച്ച് ബ്രെഡ്, വറുത്ത് കോരാൻ ആവശ്യത്തിനുള്ള ഓയിൽ, അല്പം മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്. ആദ്യമായി നമ്മൾ അതിലേക്കുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് അല്പം തേങ്ങ ഇടാം, കുറച്ച് പച്ചമുളക് ചേർക്കുക, പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക, എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത ചമ്മന്തിയാണിത്. അതിന് വെറും കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ചെറുതായിട്ട് പച്ചമുളകും തേങ്ങയും ഉപ്പും മാത്രം ഇട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഈ ചമ്മന്തിനെ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്കുള്ള ബ്രെഡ് ശരിയാക്കുകയാണ്. ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഈ സൈഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിലേക്കുള്ള ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. അത് ഈ സൈഡൊക്കെ എടുത്ത് മിക്സിയിൽ പൊടിച്ച് ഒന്ന് വറുത്തെടുത്താൽ ബ്രെഡ് ക്രംസായി. എന്നാൽ നമുക്കിതിൻ്റെ ഏതൊരു ഭാഗവും കളയേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ബ്രെഡ് എല്ലാം ഇതുപോലെ വാക്ക് കട്ട് ചെയ്ത് ശരിയാക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും ഇങ്ങനെ സൈഡ് മുറിച്ച് ശരിയാക്കിയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ അതിലേക്കുള്ള മുട്ടനെ മുറിച്ചെടുക്കുക ചെയ്യണത്. ഒരു മുട്ട കൊണ്ട് 4 ഭാഗമാക്കിയിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2ആക്കി മുറിക്കാം. അങ്ങനെ എല്ലാ മുട്ടകളും നമ്മളിവിടെ മുറിച്ചെടുത്ത് കഴിഞ്ഞു. അടുത്തതായി നമ്മൾ മൈദ ഉപയോഗിച്ചൊരു ബാറ്റർ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു അല്പം മൈദ ഇടുക, കുറച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് അതിനെ ലൂസാക്കി ഒരു ബാറ്ററാക്കി മാറ്റാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത്. ഇനി ബാറ്റർ നമ്മൾ മാറ്റി വെക്കുകയാണ്. അടുത്തതായി ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൽ നിന്ന് ഒരു പീസ് എടുക്കുക. അതിനെ ചെറുതായിട്ട് വെള്ളത്തിൽ മുക്കിയെടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ആ വെള്ളം പിഴിഞ്ഞെടുക്കുക. ആ ബ്രെഡ് ജസ്റ്റ് ഒന്ന് നനയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു മുട്ടേൻ്റെ കഷ്ണം അതിലേക്ക് വെക്കുക. അതിൻ്റെ മുകൾക്ക് ഒരു സ്പൂണ് ചമ്മന്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് മുട്ടേനെയും ചമ്മന്തിനെയും ഈ ബ്രെഡ് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യുക. 2 കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് അതിനെ പ്രസ് ചെയ്ത് ഉരുട്ടി കൊടുക്കുക ചെയ്യേണ്ടത്. അപ്പോഴേ അത് നല്ല ടൈറ്റിൽ അവിടെ നിൽക്കുള്ളൂ. ഇങ്ങനെ ഓരോന്നും നമ്മൾ ഈ മുട്ടയും ചമ്മന്തിയും വെച്ചിട്ട് ഉരുട്ടിയെടുക്കുക. ഇനി അതുപോലെ അടുത്ത ബ്രെഡും നമ്മൾ മുട്ടയും ചമ്മന്തിയും വെച്ച് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. 2 കൈയും വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. മുട്ടയും ചമ്മന്തിയും പുറത്ത് കാണാത്ത രൂപത്തിൽ നന്നായിട്ട് ഉരുട്ടുക. ഇങ്ങനെ ഓരോ ബ്രെഡും ഇങ്ങനെ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് ശരിയാക്കുക. ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസുകൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മൈദേൻ്റെ ബാറ്ററിൽ മുക്കിയെടുക്കുക. അതിനെ പിന്നീട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നന്നായിട്ട് ഒന്നും കൂടെ റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ ഓരോന്നും നമ്മൾ ഇതുപോലെ ബ്രെഡ് ക്രംസിലും മൈദേൻ്റെ ബാറ്ററിലും ആദ്യം മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കുക. അങ്ങനെ ഓരോന്നും നമ്മളങ്ങനെ ചെയ്ത് മാറ്റി വെക്കുക. അങ്ങനെ എല്ലാം ചെയ്തെടുത്ത് കഴിഞ്ഞു.
ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കുക. അതിന് വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ പാർന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഓരോരോ റോളും ഇടുക. ഞാൻ നമ്മളൊരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേനും അത് മരിഞ്ഞ് വരും. അങ്ങനെ പാകത്തിനായിട്ടുണ്ട്. അത് ഒരു പാത്രത്തേക്ക് മാറ്റുക. അങ്ങനെ ഓരോന്നും നമ്മളിങ്ങനെ ഈ രീതിയിൽ പൊരിച്ചെടുക്കുക. ഈ രീതിയിൽ നമ്മളുടെ എല്ലാ ഇതും നമ്മൾ പൊരിച്ചെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ എല്ലാ സ്നാക്സും നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ചൂട് ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ സ്നാക്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ എഗ് കബാബ് റെഡിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അടുത്ത വീഡിയോക്ക് ക്ലിയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ്.